വളരെ പഴക്കമുള്ള ചുമ, കഫം കുറുകൽ, തൊണ്ട കുത്തിയുള്ള ചുമ ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയാണ് അലർജുൻ്റെ കഫ് മിക്സ്. ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു മരുന്നാണ്. ഇത് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷം ഒരു ചെറിയ ടീസ്പൂൺ ലേഹ്യമാണ് കഴിക്കേണ്ടത്. ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ഒരുപാട് പഴക്കമുള്ള ചുമയാണെന്നുണ്ടെങ്കിൽ ഒരു 3 ബോട്ടിൽ കഴിക്കേണ്ടി വരും. എന്നാൽ തൊണ്ട കുത്തിയുള്ള ചുമ, വരണ്ട ചുമ ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾ ഒരു ബോട്ടിൽ കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് തണുത്ത പാനീയങ്ങൾ, അതുപോലെ തന്നെ അധികം പുളിപ്പുള്ള ആഹാരം, അധികം സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുകയും ഈ പറഞ്ഞ പോലെ തന്നെ ഇളം ചൂടുവെള്ളം, അതുപോലെ തന്നെ അല്പം ചൂട് കൂടിയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്ന് പ്രയോഗ രീതിയാണ് അലർജുൻ്റെ ഈ ഒരു കഫ് മിക്സ്. ഒരുപാട് ആളുകൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മരുന്ന് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.